single day. I'm gonna make something great. Hey guys, welcome to my channel Motorq. ഞാൻ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു ബഡ്ജറ്റ് ആക്ഷൻ ക്യാമാണ്. നോയ്സ് പ്ലേ ആക്ഷൻ ക്യാം വിത്ത് വൈഫൈ കണക്ടിവിറ്റി. ടോക്കിംഗ് അബൌട്ട് ദി സ്പെക്സ്, ഈ ക്യാമിൽ നമുക്കൊരു വൈഡ് ആംഗിൾ മീൻസ് ദ വ്യൂ ഈസ് അബൌട്ട് 170 ഡിഗ്രി. ഡിസ്പ്ലേ ഒരു 2-inch കളർ LCD ഡിസ്പ്ലേ ആണ്. ബാറ്ററി കപ്പാസിറ്റി വന്നിട്ട് നമുക്കൊരു 1050 mAh ബാറ്ററിയാണ് കിട്ടുന്നത്. The memory card is expandable up to 64 GB and mainly recommended is class 10. Maximum brand യൂസ് ചെയ്യാനാണ് നല്ലത്. ആൻഡ് വാട്ടർ പ്രൂഫ് ഹൗസിംഗ് കൂടെ കിട്ടുന്നുണ്ട് അപ് ടു 30 meters. വീഡിയോ റെസൊല്യൂഷനെ പറ്റി നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ 4K 3840 into 2160 at 30 FPS. പിന്നെ നമുക്ക് 2.7K കിട്ടുന്നുണ്ട്. 2688 into 1520 30 FPS. പിന്നെ 1080p 720p നമുക്ക് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇൻറ്റേർണൽ മൈക്കും ഉണ്ട്, എക്സ്റ്റേണൽ മൈക്കും സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുകയാണെങ്കിൽ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത് 2.5 mm ജാക്കാണ്, വിച്ച് ഈസ് ഓൺലി യൂസ് ഫോർ ദ മൈക്രോഫോൺസ്. പിന്നെ ഇതിനകത്ത് ബിൽറ്റ് ഇൻ സ്പീക്കറും ഉണ്ട്. ക്യാമറയിലോട്ടൊരു ലുക്ക് കൊടുക്കാം. നോക്കിക്കോളൂ, ഇത് ക്ലിപ്പ് നമ്മൾ ഇങ്ങനെയാണ് അയക്കേണ്ടത്. ക്യാമറ റിമൂവ് ചെയ്ത് നമുക്ക് നോക്കാവുന്നു. ക്യാമറയുടെ ക്വാളിറ്റി, പാക്കേജിങ് വാസ് ഗുഡ്, കുഴപ്പമില്ലാത്ത പാക്കേജിങ് ആയിരുന്നു. നന്നായിട്ടുണ്ട്. ക്യാമറ കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് കാണാൻ പറ്റുന്നത്. mounts, everything. ഓക്കെ, നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ചെയ്യാൻ കുറച്ച് ടഫായിരിക്കും. വാട്ടർ പ്രൂഫ് ഹൗസിങ്ങിലാണ് ഇത് വരുന്നത്. ഓക്കെ നമ്മളിതാ ക്യാമറ പുറത്തോട്ട് എടുത്തിരിക്കുന്നു. അത് കാണാൻ പറ്റുന്നുണ്ട്. SD കാർഡ് സ്ലോട്ട്, പിന്നെ USB ചാർജിങ് പോർട്ടുണ്ട്, പിന്നെ ഒരു HDMI ഔട്ട്പുട്ട് ആൻഡ് എ മൈക്രോഫോൺ പോർട്ട്. ക്യാമറ ലെൻസൊക്കെ ഭംഗിയുണ്ട് കാണാൻ ക്യാമറ. ഇത് മോഡ് ബട്ടണാണ്, പിന്നെ ഒരു ഓക്കെ ബട്ടൺ ഉണ്ട്, പിന്നെ വോളിയൂം അപ്പ് ആൻഡ് ഡൗൺ. വോളിയൂം അപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത് വൈഫൈ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്ത് തന്നെ നമുക്ക് സ്പീക്കർ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, these are the accessories. മൈക്രോഫോൺ, പിന്നെ കുറച്ച് സ്ട്രാപ്സ്, പിന്നെ ഫ്രെയിം, പിന്നെ നമ്മുടെ ട്രൈപോഡ് മൗണ്ടും ഉണ്ട്, പിന്നെ ഹെൽമെറ്റ് മൗണ്ട്, എക്സ്റ്റെൻഡഡ് മൗണ്ട്, USB ചാർജിങ് കേബിൾ.